ഹലോ. അപ്പം ഞാൻ ഇന്നലെ നോ കോണ്ടാക്ട് റൂളിനെ പറ്റിയിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ട്വിൻ ഫ്ലെയിം ജേർണിയിൽ നോ കോണ്ടാക്ട് റൂൾ വർക്ക് ആവില്ലെന്ന്. അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോ കോണ്ടാക്ട് റൂൾ എന്ന് പറയുന്ന സംഭവം നമ്മൾ വേറൊരു പേഴ്സണെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനും നിലനിർത്താനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. ട്വിൻ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്പ്ലിറ്റ് ഹാഫാണ്, നമ്മളുടെ നേരെ ഓപ്പോസിറ്റാണ് എന്ന് ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ തന്നെ അട്രാക്റ്റ് ചെയ്യാൻ ഏത് ടെക്നിക്കായിരിക്കും കൂടുതൽ യൂസ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക എന്നുള്ള ടെക്നിക്കാണ് യൂസ് ചെയ്യേണ്ടത് അല്ലേ. മറ്റുള്ളവരെ കോണ്ടാക്ട് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മൾ നമ്മളെ സ്നേഹിക്കുക. അപ്പം നമ്മൾ ക്യാരി ചെയ്യുന്ന അതേ എനർജിയും അതേ ഫീലിങ്സും ക്യാരി ചെയ്യുന്ന ആരാണ് ഓപ്പോസിറ്റ് സൈഡിലുള്ളത്? സെയിം ആളാണ് ഉള്ളത്. അപ്പം നമുക്ക് നോ കോണ്ടാക്ട് റൂൾ എന്ന് പറയുമ്പോൾ അയാളെ പൂർണ്ണമായും ഈ ട്വിൻ ഫ്ലെയിം ജേണിയിൽ ഒന്നാമത് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിനെ കടന്നു പോവുക എന്നുള്ളത് കുറച്ചൊരു ഹെവി ടാസ്ക്കാണ്. അത് ഒരുപാട് സമയമെടുത്ത് ഒരു അറ്റൈനായിട്ട് നമ്മൾ എത്തുന്ന ഒരു ഫേസാണത്. അത് എല്ലാ നിമിഷത്തിലും ഇപ്പം എത്ര നമ്മൾ അവരെ വേണ്ട, അവരെ വെറുക്കേണ്ടി വന്നൊരു സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തിയാലും നമ്മൾ ഒരു മിനിറ്റ് ഒഴിയാതെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരാൾ അതായിരിക്കും. ഒരു മിനിറ്റ് പോലും ഒഴിയാതെ അവർ നമ്മുടെ മനസ്സിലുണ്ടാവും എന്നുള്ളതാണ് സത്യം. ഈ സാധാരണ റിലേഷൻഷിപ്പിൽ ഉള്ളത് നമ്മൾ ചില കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്ന സമയത്ത് അവരെ നമ്മളെ മറന്നുപോകും. പക്ഷേ ട്വിൻ ഫ്ലെയിം ജേണിയിൽ നമ്മളെ ഏത് സമയത്തും എന്ത് ചെയ്യുന്ന സമയത്തും, അത് ഏറ്റവും നല്ല പോസിറ്റീവായിട്ടിരുന്ന സമയമാകട്ടെ, നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള നമ്മളെ ഏറ്റവും ഇൻഡൾജ് ആയി നിൽക്കുന്ന, നമുക്ക് നിൽക്കാൻ പറ്റുന്ന, എല്ലാം മറന്ന് നിൽക്കാൻ പറ്റുന്ന സമയത്ത് പോലും നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരൊറ്റ റിലേഷൻഷിപ്പ് ഉള്ളത് ട്വിൻ ഫ്ലെയിം ജേണിയിൽ നമ്മുടെ ഓപ്പോസിറ്റ്, നമ്മുടെ കൗണ്ടർ പാർട്ടിനെയാണ്. അത് ഫീമെയിലായിട്ടുള്ള ആൾക്കും, അതായത് ഡിവൈൻ ഫെമിനൈൻ ഒരു ഊർജ്ജത്തിൽ നിൽക്കുന്ന ആൾക്കും അതുപോലെ ഡിവൈൻ മസ്കുലൈൻ ഊർജ്ജത്തിൽ നിൽക്കുന്ന ആൾക്കും ഒരുപോലെ ബാധകമുള്ള കാര്യമാണ്. അപ്പം നമ്മൾ നോ കോണ്ടാക്ട് റൂൾ അല്ല ട്വിൻ ഫ്ലെയിമിനെ റീ അട്രാക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. നമ്മൾ എന്താണ് ഉപയോഗിക്കേണ്ടത്? നമ്മൾ ഉപയോഗിക്കേണ്ടത് സെൽഫ് ലവ് ആണ്. അപ്പം നമ്മൾ പോലും അറിയാണ്ട് കുറേ മാറ്റങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വരുത്താൻ വേണ്ടിയിട്ടാണ് അവർ നമ്മളെ മീറ്റ് ചെയ്യുന്നത് പോലും. അപ്പം എല്ലാവരുടെയും സംശയം നമ്മൾ എങ്ങനെയാണ്, നമ്മുടെ യൂണിയൻ എങ്ങനെയാണെന്നുള്ളൊരു ഡൗട്ട്. ഈ ഡൗട്ട് ഇല്ലാണ്ടാകുന്ന ഒരു ദിവസം ഉണ്ടാവും. എന്നാണ് എൻ്റെ യൂണിയൻ, എന്നാണ് എനിക്ക് സെക്ഷ്വലി ഒന്ന് അവരുമായിട്ട് അടുക്കാൻ പറ്റുക എന്നുള്ള ക്വസ്റ്റ്യൻ ഒഴിവാകുന്ന ഒരു ദിവസം അവർ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നോ കോണ്ടാക്ട് റൂള് ട്വിൻ ഫ്ലെയിമിൽ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ മറക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ നിമിഷവും നമ്മൾ അവരെ കൂടുതലായിട്ട് മിസ് ചെയ്യും. നമ്മൾ അവരുടെ എനർജിയും കൂടെ നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നതാണല്ലോ. അവരേത് എനർജിയിലാണോ ഉള്ളത് ആ എനർജി നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നതാണ്. ഇപ്പം അവരിപ്പം ഏതെങ്കിലും നെഗറ്റീവായിട്ടുള്ളൊരു സർക്കംസ്റ്റാൻസസിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ എത്ര പോസിറ്റീവ് വൈബ്രേഷനിലേക്ക് നിങ്ങൾ മാറ്റാൻ ശ്രമിച്ചാലും പറ്റിക്കൊള്ളുന്നില്ല. ഒരു സർട്ടൈൻ പോയിന്റിൽ നിങ്ങൾക്ക് അതിന് സാധിക്കും, പക്ഷേ അതുവരയ്ക്കും നിങ്ങൾ ആ അതേ എനർജി തന്നെ നിങ്ങളും ക്യാരി ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്നെ തോന്നാറില്ലേ, അവരെന്ത് ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലൊരു ഒരു ഇഷ്യൂ നടക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ ഫാദറിന് അല്ലെ മദറിന് ആർക്കെങ്കിലും എന്തേ ഇഷ്യൂസ് ഉണ്ടാവുകയാണ്, നിങ്ങൾ അത് ഗ്രാജ്വലി നിങ്ങൾ ആ എനർജി പിക്ക് ചെയ്യും. ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവുക നിങ്ങളെ ഫാദറിന് എന്തോ കുഴപ്പമുണ്ട്, നിങ്ങളുടെ മദറിന് എന്തോ കുഴപ്പമുണ്ടെന്നൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ആക്ച്വലി അത് അവിടെ ആ ഒരു സ്ഥലത്തായിരിക്കും നടക്കുന്നുണ്ടാവുക. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ തിങ്ക് ചെയ്യേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നോ കോണ്ടാക്ട് റൂളിലേക്കൊന്നും ട്വിൻ ഫ്ലെയിം ജേണിയിൽ പെട്ടവരാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പോകാൻ നിൽക്കരുത്. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ നിൽക്കുക. ഡെഫിനറ്റ്ലി അവർ നിങ്ങൾ ഒരു ഒരു എപ്പോഴാണ് ട്വിൻ ഫ്ലെയിംസ് നമ്മുടെ ലൈഫിൽ നിന്ന് പോകുന്നതെന്നറിയോ, നമുക്ക് ആദ്യം അവർ വന്നൊരു പീക്കായിട്ടുള്ളൊരു മൊമെൻറ്റ് നമുക്ക് അവരില്ലാതെ. അപ്പം നമുക്ക് ചിലപ്പോൾ ആദ്യം തോന്നും അവർ നാർസിസിസ്റ്റ് ആണോ എന്നൊക്കെ തോന്നും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളെ പീക്കിൽ കൊണ്ടുവച്ച് നിർത്തും, എന്നിട്ടാണ് അവർ ഇറങ്ങിപ്പോവുക. അതുപോലെ അവരായിട്ട് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് തന്നെ അതായിട്ടൊരു ഫീല് നിങ്ങൾക്ക് കിട്ടും. അതായത് ഞാൻ അത്രയും അങ്ങ് ഭൂമിയിൽ അവരെ പരിചയപ്പെടുന്ന ആ ഒരു മൊമെൻ്റ് മുതൽ നമ്മളൊരു വല്ലാത്തൊരു ഭൂം ഫേസിലാണല്ലോ ഉണ്ടാവുക. ആ ഫേസിൽ നിന്ന് പെട്ടെന്ന് ഒരു
ഒരു ഒരു ഏറ്റവും വലിയ മലയുടെ മേളിൽ നിന്ന് താഴേക്ക് വീണാലുള്ള അവസ്ഥയിലായിരിക്കും അവർ വിട്ടിട്ട് പോകുന്നുണ്ടാവുക. ആ എനർജി നിന്ന് പിക്കപ്പ് ചെയ്ത് എടുക്കുന്ന ഓരോ മൊമെന്റിലും ആ ഓരോരോ ആ ബ്രേക്ക് അത്രയും വലിയ ബ്രേക്കായിരിക്കും. ആ ബ്രേക്ക് നിങ്ങളെ കറക്റ്റ് ചെയ്ത് ഒന്നാക്കി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് മാറുന്ന ഓരോരോ ഫേസാണ്. നിങ്ങൾ പലതും ട്രൈ ചെയ്യും, എങ്ങനെയെങ്കിലും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളൊരു കറക്റ്റ് നിങ്ങളുടെ ഗോൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ലൈഫിലേക്ക് എത്തും. അതെത്തുന്നവരെ നിങ്ങൾക്ക് അവർ പെയിന് തന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഒരു തവണ നിങ്ങൾ ആ ഒരു ഫേസിലെത്തിയെന്ന് ഇരിക്കുക, സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫേസിലെത്തിയെന്ന് ഇരിക്കുക, അപ്പം നിങ്ങൾക്ക് അയാളുടെ എനർജീനെ വേണ്ടാന്ന് തോന്നുന്നൊരു സമയത്ത് ആൾ വീണ്ടും വരും. ആൾ വീണ്ടും വന്നിട്ട് വീണ്ടും ബ്രേക്ക് വരും. അത് കുറച്ചുകൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കമ്മിങ് ആൻഡ് ഗോയിങ് എനർജിയിലാണ് ട്വിൻ ഫ്ലെയിംസ് ഉണ്ടാവുക. അൺടിൽ വി റീച്ച് അവർ ഗോൾ, നമ്മളെ ഗോൾ എത്തുന്ന ഓരോരോ സമയത്തും എത്ര സ്ട്രോങ് ആക്കണോ അത്രയും സ്ട്രോങ് ആക്കാൻ അവർ വന്ന് അവർ പോകും. അത് നമ്മളുടെ അടുത്തുണ്ട്, അവർ നമ്മളെ തന്നെയാണ്. നമ്മളെ സ്ട്രോങ് ആക്കുക എന്നുള്ളത് നമ്മളെ ഒരു ഇന്നർ ഒരു ഒരു സോളിന് അറിയാവുന്ന കാര്യമാണ്. എനിക്ക് കുറച്ചുകൂടിയും സ്ട്രെങ്ത് വേണമെന്ന് കിട്ടുമ്പോൾ ആ സ്ട്രെങ്ത്ത് ദ ഓപ്പോസിറ്റ് സ്ഥലത്ത് നിന്ന് ആ എനർജി ഫീൽഡിൽ നിന്ന് നമുക്ക് തരുന്നതാണിത്. അപ്പോൾ അത് ഒരു കണ്ടെയ്ൻമെൻ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് നമ്മൾ എത്തിക്കഴിയുമ്പം അത് യൂണിയൻ എന്നുള്ളത് അല്ലാതെ നമ്മൾ അവരായിട്ട് തന്നെ ജീവിച്ചു തുടങ്ങുന്ന ഒരു സമയം അത് എത്തും. അപ്പം അതുകൊണ്ട് ട്വിൻ ഫ്ലെയിം ജേണിയിലാണെന്ന് തോന്നുന്ന ആരും നോ കോണ്ടാക്ട് റൂള് അപ്ലൈ ചെയ്യാൻ നിൽക്കേണ്ട. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ട്വിൻ ഫ്ലെയിം ജേണിയിൽ സെക്ഷൽ, അത് അതിനെക്കുറിച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം ബൈ.